Okay, എല്ലാവർക്കും വെൽക്കം. നമ്മുടെ നെക്സ്റ്റ് പാർട്ട്, ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇൻ ടു സ്ട്രോക്ക് എഞ്ചിൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് ഫംഗ്ഷൻസ് ആർ പെർഫോംഡ് അറ്റ് ദ സെയിം ടൈം? ടു സ്ട്രോക്ക് എഞ്ചിനിൽ ഏതൊക്കെയാണ് സെയിം ടൈമിൽ പെർഫോം ചെയ്യുന്നത്? സക്ഷൻ ആൻഡ് എക്സോസ്റ്റ്, സക്ഷൻ ആൻഡ് പവർ, കംപ്രഷൻ ആൻഡ് പവർ, പവർ ആൻഡ് എക്സോസ്റ്റ്. ഈ 4 ചോയ്സുകളാണുള്ളത്. അപ്പോൾ ടു സ്ട്രോക്ക് എഞ്ചിൻ എന്ന് പറയുന്ന വർക്കിംഗ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്താൽ മാത്രം മതി. അതായത് രണ്ട് മൂവ്മെന്റ് ആണ് പിസ്റ്റൺ ഉള്ളത്. ഒന്ന് അപ്വേർഡ് മൂവ്മെന്റും ഡൗൺവേർഡ് മൂവ്മെന്റും. അത് കാരണം അപ്വേർഡ് സ്ട്രോക്ക് ഡൗൺവേർഡ് സ്ട്രോക്ക് എന്ന് പറയുന്ന രീതിയിൽ പറയാൻ പറ്റും. അപ്പം അപ്വേർഡ് സ്ട്രോക്കിന്റെ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ പിസ്റ്റന്റെ മുകളിലുള്ള പോർഷൻസ് കംപ്രസ്ഡ് ആവും അല്ലെ. എയർ ഫ്യൂൽ മിക്സർ ആണെങ്കിലും എയർ ആണെങ്കിലും കംപ്രസ്ഡ് ആയിരിക്കും. അതേപോലെ തന്നെ ക്രാങ്കീസിൽ എന്താ നടക്കുക? സക്ഷൻ നടക്കും. അപ്പൊ സക്ഷനും കംപ്രഷനും ഒരുമിച്ച് നടക്കും. ഓക്കെ. അതുപോലെ തന്നെ ഡൗൺവേർഡ് സ്ട്രോക്കിലാണെന്നുണ്ടെങ്കിൽ പവർ ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ എക്സോസ്റ്റ് ഉണ്ടായിരിക്കും. ആ രണ്ട് കാര്യങ്ങൾ, സക്ഷനും കംപ്രഷനും. അപ്പൊ ആ രീതിയിൽ വരുന്നുണ്ടോന്ന് നോക്കി നോക്കൂ. സക്ഷനും എക്സോസ്റ്റും അല്ല, സക്ഷൻ ആൻഡ് പവർ അല്ല, കംപ്രഷൻ ആൻഡ് പവർ അല്ല, പവർ ആൻഡ് എക്സോസ്റ്റ് അല്ലെ. അപ്പൊ ഇതാണ് ആൻസർ വരുന്നത്. സക്ഷനും കംപ്രഷനും ഒരുമിച്ച് നടക്കും, പവറും എക്സോസ്റ്റും ഒരുമിച്ച് നടക്കും. ഓക്കെ, ടു സ്ട്രോക്ക് എഞ്ചിൻ എന്ന് പറയുമ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ. എ ടു സ്ട്രോക്ക് സൈക്കിൾ എഞ്ചിൻ ഗിവ്സ് ഡാഷ് ദ നമ്പർ ഓഫ് പവർ സ്ട്രോക്ക് ആസ് കമ്പയർഡ് ടു ഫോർ സ്ട്രോക്ക് എഞ്ചിൻ അറ്റ് ദ സെയിം എഞ്ചിൻ സ്പീഡ്. ഫോർ സ്ട്രോക്ക് എഞ്ചിൻ ആണെന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യുമ്പോഴാണ് ഒരു പവർ സ്ട്രോക്ക് കിട്ടുന്നത്. ടു സ്ട്രോക്ക് എഞ്ചിൻ ആണെന്നുണ്ടെങ്കിൽ ഓരോ റെവല്യൂഷൻ എന്ത് കിട്ടുന്നുണ്ട്? ഒരു പവർ കിട്ടുന്നുണ്ട്. അവിടെ നോക്കി നോക്കൂ, ഹാഫ് കാണിക്കുന്നുണ്ട്, സെയിം കാണിക്കുന്നുണ്ട്, ഡബിൾ കാണിക്കുന്നുണ്ട്, 4 ടൈംസ് കാണിക്കുന്നുണ്ട്. ടു സ്ട്രോക്ക് എഞ്ചിൻ മറ്റാണ് 2 പ്രാവശ്യം കറങ്ങുമ്പോൾ ഒരു പവർ കിട്ടും. ടു സ്ട്രോക്ക് എഞ്ചിൻ 1 പ്രാവശ്യം കറങ്ങുമ്പോൾ ഒരു പവർ കിട്ടും അല്ലെ. ടു സ്ട്രോക്ക് എഞ്ചിൻ എന്താണ് വരുന്നത്? ഡബിൾ ആണ് വരുന്നത് അല്ലെ. 2 പ്രാവശ്യം കറങ്ങുമ്പോൾ ടു സ്ട്രോക്ക് എഞ്ചിന് 2 പവർ ഉണ്ടായിരിക്കും. ആ സമയത്ത് ഫോർ സ്ട്രോക്ക് എഞ്ചിൻ ആണ് എന്തുണ്ടായിരിക്കുക? ഒരു പവർ കിട്ടുന്നുണ്ടായിരിക്കുള്ളൂ. അപ്പൊ 2 പ്രാവശ്യം കറങ്ങുന്നത് വെച്ച് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്താൽ കിട്ടും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. റിമൂവൽ ഓഫ് ബേൺഡ് മിക്സ്ചർ യൂസിങ് സ്ലൈറ്റ്ലി കംപ്രസ്ഡ് ചാർജ് അല്ലെ. റിമൂവൽ ഓഫ് ബേൺഡ് ഗ്യാസസ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് ഫ്രഷ് എയറോ എയർ ഫ്യൂൽ മിക്സ്ചറോ ഏത് വേണമെങ്കിലും നമുക്ക് പറയാം. അതിനൊക്കെയുള്ള ആൻസർ എന്ന് പറയുന്നത് ഡയറക്റ്റ് നിങ്ങൾക്ക് അറിയാം. ഏതായിരുന്നു? സ്കാവെഞ്ചിങ് ആയിരുന്നു. സൂപ്പർ ചാർജിങ് എന്ന് പറഞ്ഞാൽ അതിനകത്തേക്ക് എക്സ്ട്രാ എയർ സപ്ലൈ ചെയ്യുന്നതായിരുന്നു അല്ലെ. അപ്പൊ സ്കാവെഞ്ചിങ് മാത്രമാണ് ഒരു ഡൗട്ട് വരുന്നത്. ബ്ലോ ബൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുണ്ടാവുന്ന ബേൺഡ് ഗ്യാസിന് ഉണ്ടാവുന്ന കംപ്രഷൻ അറിയാവുന്ന കേസാണ്. അപ്പൊ സ്കാവെഞ്ചിങ് ആണ് എന്ത് ചെയ്യുന്നത്? ഫ്രഷ് എയർ ഫ്യൂൽ മിക്സർ അല്ലെങ്കിൽ ഫ്രഷ് ചാർജ് വെച്ചിട്ട് ബേൺഡ് ഗ്യാസിനെ റിമൂവ് ചെയ്യുന്ന പ്രോസസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇൻ ഫോർ സ്ട്രോക്ക് എഞ്ചിൻ ഇറ്റ് റിക്വയർസ് ഡാഷ് കംപ്ലീറ്റ് റെവല്യൂഷൻ ഫോർ 1 എഞ്ചിൻ സൈക്കിൾ. ഫോർ സ്ട്രോക്ക് എഞ്ചിൻ എത്രയാണ്? 2 റെവല്യൂഷൻ വേണം അല്ലെ. 2 റെവല്യൂഷൻ ആണ് എന്തുണ്ടാവുക? ഒരു കംപ്ലീറ്റ് എഞ്ചിൻ സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു പവർ സ്ട്രോക്ക് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, എ 2 സ്ട്രോക്ക് സൈക്കിൾ എഞ്ചിൻ പ്രൊഡ്യൂസസ് 1 പവർ സ്ട്രോക്ക്. 2 സ്ട്രോക്ക് എഞ്ചിൻ എപ്പോഴാണ്? ഓരോ റെവല്യൂഷനും അല്ലെ, ഓരോ സിംഗിൾ റൊട്ടേഷനും എന്ത് കവർ ചെയ്യുന്നുണ്ട്? ഒരു പവർ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഈച്ച് റെവല്യൂഷൻ ഓഫ് ദ ക്രാങ്ക് ഷാഫ്റ്റിന്റെ 2 റെവല്യൂഷൻ ഓഫ് ദ ക്രാങ്ക് ഷാഫ്റ്റ് അല്ല, അത് ഫോർ സ്ട്രോക്ക് എഞ്ചിൻ ആണ്. 3 റെവല്യൂഷൻ അല്ല, 4 റെവല്യൂഷൻ അല്ല. അപ്പൊ ആൻസർ എ ആണ്, ഈച്ച് റെവല്യൂഷൻ ഓഫ് ക്രാങ്ക് ഷാഫ്റ്റ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ SI എഞ്ചിൻ മീൻസ് എല്ലാവർക്കും അറിയാവുന്ന ആൻസർ തന്നെയാണ്. എന്താണ് SI എഞ്ചിൻ എന്ന് പറഞ്ഞാൽ? എന്താ? സെൽഫ് ഇഗ്നിഷൻ എഞ്ചിൻ. സെൽഫ് ഇഗ്നിഷൻ എഞ്ചിൻ ഉണ്ട്, സ്പാർക്ക് ഇഗ്നിഷൻ എഞ്ചിൻ ഉണ്ട്, ഇഞ്ചക്ഷൻ എഞ്ചിൻ ഉണ്ട്, സ്പാർക്ക് ഇഞ്ചക്ഷൻ എഞ്ചിൻ ഉണ്ട്. അപ്പൊ കൺഫ്യൂഷൻ ഒന്നും വേണ്ട, സ്പാർക്ക് ഇഗ്നിഷൻ എഞ്ചിൻ ആണ് എന്ന് പറയുന്നത് SI എഞ്ചിൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The factor for ignition in diesel engine. The factor for ignition in diesel engine. Diesel engine ഉള്ള റീസൺ പ്രഷർ ഓഫ് ഇഞ്ചക്ഷൻ ആവാം, ഹൈ കംപ്രഷൻ ആവാം, അബണ്ടൻസ് ഓഫ് എയർ ആവാം, ഓൾ ദ എബവ്. ഏതാണ് മേജർ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്? എന്താണ്? ഹൈ കംപ്രഷൻ അല്ലെ. ഹൈ കംപ്രഷൻ റേഷ്യോ ഒക്കെ നമ്മൾ പറയുന്നതാണ്. ഹൈ കംപ്രഷൻ, അവിടേക്ക് ഡയറക്റ്റ് ആയിട്ട് ഫ്യൂൽ ഇഞ്ചക്ട് ചെയ്യുമ്പോൾ ബേണിംഗ് ആണ് നടക്കുന്നത്. ഓക്കെ, the factor for ignition of diesel engine. Which of the following does not relate to combustion ignition engine? കംപ്രഷൻ ഇഗ്നിഷൻ എഞ്ചിനായിട്ട് റിലേറ്റ് ചെയ്യാത്തത് ഏതാണ്? ഫ്യൂൽ പമ്പ് നമുക്ക് ആവശ്യമുള്ളതാണ്, ഫ്യൂൽ ഇഞ്ചക്ടർ നമുക്ക് ആവശ്യമുള്ളതാണ്, കാർബറേറ്റർ നമ്മുടെ ആവശ്യമുള്ളതല്ല. ഫ്ലൈവീൽ എല്ലാ എഞ്ചിനും വേണ്ടതാണ്. കാർബറേറ്റർ പെട്രോൾ എഞ്ചിനിലാണ് അല്ലെ. കാർബറേറ്ററിന്റെ ഫംഗ്ഷൻസ് എന്തൊക്കെയായിരുന്നു? എയർ ഫ്യൂൽ മിക്സർ പ്രിപ്പയർ ചെയ്യാം, അതായത് അതിൽ അറ്റോമൈസിംഗ് ഉണ്ടായിരിക്കും, സ്പ്രേ ഫോമിലേക്ക് ആക്കും, വേപ്പറൈസിംഗ് ഉണ്ടായിരിക്കും, വേപ്പർ ആക്കും, ദെൻ മിക്സിംഗ് ഉണ്ടായിരിക്കും. 3 ഫംഗ്ഷൻസ് ആണ് പെട്രോൾ എഞ്ചിനിൽ കാർബറേറ്റർ ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഇൻ എ ഡീസൽ എഞ്ചിൻ ഫ്യൂൽ ആൻഡ് എയർ മിക്സ് ടുഗദർ ഇൻ ദ. എയറും ഫ്യൂലൊക്കെ ഡീസൽ എഞ്ചിൻ എവിടെ നിന്നാണ് മിക്സ് ആവുന്നത്? എയറിനെ സക്ഷൻ സ്ട്രോക്കിൽ വലിച്ചെടുക്കുന്നുണ്ട്, എന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഫ്യൂവൽ കംപ്രഷൻ സ്ട്രോക്കിൽ ഇഞ്ചക്ട് ചെയ്യാൻ ചെയ്യുന്നത് എവിടേക്കാണ്? സിലിണ്ടറിലേക്കാണ്. അപ്പൊ ഇതിനുള്ള ആൻസർ ഏതൊക്കെ നോക്കൂ. കാർബറേറ്റർ ഡീസൽ എഞ്ചിൻ ഇല്ല. ഇഞ്ചക്ടർ ഫ്യൂവൽ മാത്രമേ ഇഞ്ചക്ട് ചെയ്യുന്നുള്ളൂ. കമ്പസ്റ്റൻ ചേംബർ, ആ കമ്പസ്റ്റൻ ചേംബറിലേക്കാണ് ഫ്യൂവൽ ഇഞ്ചക്ട് ചെയ്യുന്നത്. അവിടെ വെച്ചിട്ടാണ് എന്ത് ഉണ്ടാകുന്നത്? മിക്സിംഗ് നടക്കുന്നത്. ഡീസൽ എഞ്ചിനിലെ എയർ ഫ്യൂൽ മിക്സിംഗ് നടക്കുന്നത് കമ്പസ്റ്റൻ ചേംബറിൽ വെച്ചിട്ടാണ് മിക്സിംഗ് നടക്കുന്നത്. ആ കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. വാട്ട് ഈസ് കംപ്രസ്ഡ് ഇൻ ദ സിലിണ്ടർ ഓഫ് ദ ഡീസൽ എഞ്ചിൻ ഡ്യൂറിങ് കംപ്രഷൻ സ്ട്രോക്ക്? കംപ്രഷൻ സ്ട്രോക്കിന്റെ സമയത്ത് എന്താണ് കംപ്രസ് ചെയ്യുന്നത്? പെട്രോൾ എഞ്ചിനിലാണെന്നുണ്ടെങ്കിൽ എയർ ഫ്യൂൽ മിക്സർ, ഡീസൽ എഞ്ചിനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം എയർ മാത്രമാണ് സക്ഷന്റെ സമയത്ത് ഉള്ളിലേക്ക് കയറുന്നത്. അപ്പൊ ആരെ മാത്രമാണ് കംപ്രസ് ചെയ്യുക? എയറിന് മാത്രമാണ്. കംപ്രസ് ചെയ്ത എയറിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഫ്യൂല് ഇഞ്ചക്ട് ചെയ്യുന്നത്. അപ്പൊ ഡീസൽ ഫ്യൂൽ ഉണ്ട്, പ്യുവർ എയർ ഉണ്ട്, എയർ ഫ്യൂൽ മിക്സർ ഉണ്ട്, പെട്രോൾ ഉണ്ട്. പ്യുവർ എയർ ആണ്, എയർ ഫിൽട്ടർ ചെയ്ത് വരുന്ന പ്യുവർ എയർ ആണ് എന്ത് ചെയ്യുന്നത്? ഡീസൽ എഞ്ചിനിൽ കംപ്രസ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത്. ഡ്യൂറിംഗ് ദ ടൈം ഓഫ് സക്ഷൻ സ്ട്രോക്ക് ഇൻ പെട്രോൾ എഞ്ചിൻ ഡാഷ് എൻറ്റേഴ്സ് ടു ദ എഞ്ചിൻ സിലിണ്ടർ.
സക്ഷൻ സ്ട്രോക്കിന്റെ സമയത്ത് പെട്രോൾ എഞ്ചിനിൽ, ഡീസൽ എഞ്ചിനിൽ സക്ഷന്റെ സമയത്ത് നമ്മൾ എന്താ പറഞ്ഞത്, എയർ മാത്രമാണ് വരുന്നത്, ആ എയറിനെ മാത്രമാണ് കംപ്രസ് ചെയ്യുന്നത്. ഡീസൽ എഞ്ചിൻ പെട്രോൾ എഞ്ചിൻ ആണെങ്കിലോ കാർബറേറ്ററിൽ നിന്നാണ് വരുന്നത്. കാർബറേറ്ററിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു എയറും ഫ്യൂലും മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ നോക്കൂ, ഫ്യൂൽ മാത്രമല്ല എയർ മാത്രമല്ല, എയർ ആൻഡ് ഫ്യൂൽ മിക്സ്ചർ, അതാണ് അവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. കാർബറേറ്ററിലെ എയർ ഫ്യൂൽ മിക്സ്ചർ ആണ് പ്രിപ്പയർ ചെയ്യുന്നത്, അതാണ് നേരെ സക്ഷൻ സ്ട്രോക്കിൽ സിലിണ്ടറിൽ ഫിൽ ആവുന്നത്. Then the compression ratio of an IC engine is the ratio. Compression ratio ratio നമ്മൾ നേരത്തെ പ്രോബ്ലം ചെയ്യുമ്പോഴൊക്കെ പറഞ്ഞു R is equal to VS plus VC divided by VC അല്ലെ. ഈ VS plus VC നെയാണ് നമ്മൾ ടോട്ടൽ സിലിണ്ടർ വോളിയം V എന്ന് പറയാം അല്ലെ. ടോട്ടൽ സിലിണ്ടർ വോളിയം ടു ക്ലിയറൻസ് വോളിയം. അപ്പൊ നോക്കൂ, ടോട്ടൽ സിലിണ്ടർ വോളിയം ടു സെപ്റ്റ് വോളിയം അല്ല, സെപ്റ്റ് വോളിയം ടു ക്ലിയറൻസ് വോളിയം അല്ല, ടോട്ടൽ സിലിണ്ടർ വോളിയം ടു ക്ലിയറൻസ് വോളിയം, അതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ടോട്ടൽ സിലിണ്ടർ വോളിയം ടു സെപ്റ്റ് വോളിയം, സോറി സിലിണ്ടർ വോളിയം ടു ക്ലിയറൻസ് വോളിയം, അതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. കംപ്രഷൻ റേഷ്യോ ഓഫ് ആൻ IC എഞ്ചിൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The process of converting liquid droplet into fine spray by fuel injector is known as. ഫൈൻ സ്പ്രേ ഫോമിലേക്ക് മാറ്റുന്നതിന് നമ്മൾ പറയുന്ന പേരാണ് അറ്റോമൈസേഷൻ. സ്മോൾ പാർട്ടിക്കിൾസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുക, ഫൈൻ സ്പ്രേ ആയിട്ട് കൺവേർട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇവാപറേഷൻ കൂടും അല്ലെ, ഒരുപാട് ചെറിയ പാർട്ടിക്കിളായി മാറുമ്പോൾ പെട്ടെന്ന് ഇവാപറേഷൻ കൂടും. അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അറ്റോമൈസേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഫൈൻ ഡ്രോപ്ലെറ്റ് അല്ലെങ്കിൽ സ്പ്രേ ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, അറ്റോമൈസേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ദ എയർ ഫ്യൂൽ റേഷ്യോ ഓഫ് ദ പെട്രോൾ എഞ്ചിൻ കൺട്രോൾഡ് ബൈ. പെട്രോൾ എഞ്ചിന്റെ എയർ ഫ്യൂൽ റേഷ്യോ നമ്മൾ നേരത്തെ പറഞ്ഞു, പെട്രോൾ എഞ്ചിന്റെ എയർ ഫ്യൂൽ മിക്സർ പ്രിപ്പയർ ചെയ്യുന്നത് കാർബറേറ്റർ ആണ്. കാർബറേറ്ററിനെയാണ് എന്ത് ചെയ്യുന്നത്, എയർ ഫ്യൂൽ റേഷ്യോയും കൺട്രോൾ ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ ഫ്യൂൽ പമ്പ്, ഗവർണർ, ഇഞ്ചക്ടർ എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ആൻസർ ഏതാണ്, കാർബറേറ്റർ ആണ് ഡയറക്റ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സ്റ്റോഷിയോമെട്രിക് എയർ ഫ്യൂൽ റേഷ്യോ. സ്റ്റോഷിയോമെട്രിക് നിങ്ങൾ പഠിച്ചത് തന്നെയാണ്. എന്താണ് സ്റ്റോഷിയോമെട്രിക് എന്ന് പറയുന്നതിന്റെ മീനിങ് തന്നെ എന്താണ്, കെമിക്കലി കംപ്ലീറ്റ് എന്താ പറയുക, കെമിക്കലി കറക്റ്റ് മിക്സ്ചർ ഫോർ കംപ്ലീറ്റ് കമ്പസ്റ്റൻ. അതല്ല, കംപ്ലീറ്റ് കമ്പസ്റ്റന് വേണ്ട കെമിക്കലി കറക്റ്റ് ആയിട്ടുള്ള മിക്സ്ചറിനെയാണ് എന്ത് പറയുന്നത്, സ്റ്റോഷിയോമെട്രിക് എയർ ഫ്യൂൽ റേഷ്യോ അല്ലെങ്കിൽ എയർ ഫ്യൂൽ മിക്സ്ചർ എന്നൊക്കെ പറയുന്നത്. അവിടെ നോക്കൂ, കെമിക്കലി കറക്റ്റ് മിക്സ്ചർ, ലീൻ മിക്സ്ചർ, റിച്ച് മിക്സ്ചർ ഫോർ ഓവർലോഡ്സ് അല്ലെ. കറക്റ്റ് ആൻസർ ഏതാണ്, കെമിക്കലി കറക്റ്റ് മിക്സ്ചർ, അതാണ് സ്റ്റോഷിയോമെട്രിക് റേഷ്യോ. തിയററ്റിക്കലി കറക്റ്റ് മിക്സ്ചർ ഫോർ എയർ ആൻഡ് പെട്രോൾ ഇൻ IC എഞ്ചിൻ. IC എഞ്ചിൻ ആണ്, IC എഞ്ചിനിലെ അതായത് ഡീസൽ എഞ്ചിൻ അല്ല സോറി പെട്രോൾ എഞ്ചിന്റെ അല്ലെങ്കിൽ IC എഞ്ചിന്റെ കറക്റ്റ് മിക്സ്ചർ എത്രയാണ് ഉള്ളത്, അത് 14.5:1 ആണ്. ചില സമയത്ത് 15:1, 14.6:1 ഈ റേഞ്ച് പറയാറുണ്ട്. ആ ഒരു റേഞ്ച് കൂടെ ഓർത്തിരിക്കുക. ഓക്കെ, തിയററ്റിക്കലി കറക്റ്റ് മിക്സ്ചർ ഫോർ എയർ ആൻഡ് പെട്രോൾ ഇൻ IC എഞ്ചിൻ, രണ്ട് വാല്യൂസ് ഓർത്തിരിക്കുക, 14.6 ഓക്കെ 15 അപ്രോക്സിമേറ്റ്ലി എന്ന് പറയുന്ന രീതിയിൽ. ഇതാണ് കെമിക്കലി എന്താ പറയുക, കെമിക്കലി കറക്റ്റ് ആയിട്ടുള്ള മിക്സ്ചർ ഫോർ കംപ്ലീറ്റ് കമ്പസ്റ്റൻ. The normal volume of cylinder when piston is at TDC is called നോർമൽ അല്ല, നോമിനൽ വോളിയം അല്ലെ. പിസ്റ്റൺ TDC നിൽക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന നോമിനൽ വോളിയം, ഈ വോളിയം നേരത്തെ നമ്മൾ വരച്ചപ്പോഴേ പറഞ്ഞിരുന്നു. എന്തായിരുന്നു അതിന്റെ പേര്, ക്ലിയറൻസ് വോളിയം. നോക്കൂ, സ്ട്രോക്ക് വോളിയം ഉണ്ട്, സെപ്റ്റ് വോളിയം ഉണ്ട്. സ്ട്രോക്ക് വോളിയം സെപ്റ്റ് വോളിയം എന്താ സെയിം ആണ്, നമ്മൾ പറഞ്ഞു ഒരേ ആളുടെ പേര് തന്നെയാണ് സ്ട്രോക്ക് വോളിയം സെപ്റ്റ് വോളിയം. BS എന്ന് പറഞ്ഞിട്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്യുക. ദെൻ ക്ലിയറൻസ് വോളിയം, സക്ഷൻ വോളിയം. ഓക്കെ, ഏതാണ് വരുന്നത്, ക്ലിയറൻസ് വോളിയം. ഓക്കെ, നോമിനൽ വോളിയം ഓഫ് സിലിണ്ടർ when the piston is at TDC. അടുത്ത ക്വസ്റ്റ്യൻ, ഇൻ എ ഡീസൽ എഞ്ചിൻ ഫ്യൂൽ ആൻഡ് എയർ മിക്സ് ടുഗദർ ഇൻ ദ. ഡീസൽ എഞ്ചിനിൽ ഫ്യൂൽ എയർ മിക്സ് ചെയ്യുന്നത് നമ്മൾ നേരത്തെ ഓൾറെഡി പറഞ്ഞതാണ്, ഇവിടെ വെച്ചിട്ടാണ് കമ്പസ്റ്റൻ ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ദ ഡിവൈസ് വിച്ച് യൂസ്ഡ് ടു മെയിൻറ്റെയിൻ സ്പീഡ് അറ്റ് വേരിയിങ് ലോഡ് കണ്ടീഷൻ. ജനറൽ കേസിൽ ടോർക്കിനെ യൂണിഫോം ചെയ്യുക അല്ലെങ്കിൽ സ്പീഡിനെ യൂണിഫോം ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലൈവീലിന്റെ ഫംഗ്ഷൻസ് ആണ്. ലോഡ് കണ്ടീഷൻസിലൊക്കെ അതായത് നമ്മുടെ ഗവർണർ ആണ് ആ സമയത്ത് കൺട്രോൾ ചെയ്യുന്നത്. അതായത് സ്പീഡ് ഒരുപാട് കുറയുക അല്ലെങ്കിൽ സ്പീഡ് ഡിസൈനിന്റെ കാട്ടി കൂടുകയൊക്കെ ചെയ്ത് എനിക്കാണെങ്കിൽ ഗവർണർ ആണ് അവിടെ വന്നിട്ട് എന്ത് ചെയ്യുക, സ്പീഡിനെ കൺട്രോൾ ചെയ്യുന്നത്. ഫ്യൂവലിനെ കട്ട് ഓഫ് ഒക്കെ ചെയ്തിട്ടാണ്. ഫ്ലൈവീൽ ഫ്യൂവലിനൊന്നും കട്ട് ചെയ്യുന്നില്ല, ഗവർണർ എന്താണ് ഫ്യൂവലിനെ കട്ട് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഫ്യൂവലിനെ എക്സ്ട്രാ സപ്ലൈ ചെയ്യുന്നുണ്ട്. ആ രീതിയിലാണ് ഗവർണറിന്റെ വർക്കിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഗവേണിംഗ് മെത്തേഡ് എംപ്ലോയ്ഡ് ഇൻ ഡീസൽ എഞ്ചിൻ. ഡീസൽ എഞ്ചിനിലെ ഗവേണിംഗ് മെത്തേഡ് നമുക്കറിയാം. ഡീസൽ എഞ്ചിനിൽ എന്താണ്, ക്വാളിറ്റി ഗവേണിംഗ് ആണ്. ക്വാണ്ടിറ്റി ഗവേണിംഗ് സാധാരണ ഇതിലാണ് പറയാറുള്ളത്, പെട്രോൾ എഞ്ചിനാണ്. നമ്മുടെ ചോയ്സ് നോക്കുകയാണെങ്കിൽ ക്വാണ്ടിറ്റി അത് പെട്രോൾ എഞ്ചിനാണ്. ക്വാളിറ്റി ഗവേണിംഗ് ആണ് സാധാരണ ഏതിന് പറയാറുള്ളത്, ഡീസൽ എഞ്ചിന് പറയാറുള്ളത് ക്വാളിറ്റി ഗവേണിംഗ്. ഓക്കെ, ബാക്കിയുള്ള ഗവേണിംഗ് മെത്തേഡ്സ് ആണ് ഹിറ്റ് ആൻഡ് മിസ് ഗവേണിംഗ് എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ക്വാളിറ്റി ഗവേണിംഗിന് എന്ന് പറഞ്ഞാൽ സാധാരണ ഡീസൽ എഞ്ചിനാണ് പറയാറുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അലുമിനിയം അലോയ് ഈസ് യൂസ്ഡ് ഇൻ സിലിണ്ടർ ബ്ലോക്ക് ബിക്കോസ്. അത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അലുമിനിയം അലോയ്സിന്റെ കാര്യങ്ങൾ. അലുമിനിയം അലോയ്സ് യൂസ് ചെയ്യുന്നത്, ഇറ്റ് ഈസ് ലൈറ്റർ ആൻഡ് ഹാവ് ഗുഡ് ഹീറ്റ് ഡിസിപ്പേഷൻ ക്യാരക്ടറിസ്റ്റിക്, മെറ്റീരിയൽ കോസ്റ്റ് ലോ, ഇറ്റ് ഡസ് നോട്ട് റിക്വയർ എനി സിലിണ്ടർ ലൈനിങ്, ദ പിസ്റ്റൺ ഈസ് ഓൾസോ മെയ്ഡ് ഓഫ് അലുമിനിയം അലോയ്. ഇതിന്റെ ലൈറ്റർ വെയിറ്റും ഹീറ്റ് കണ്ടക്ടിവിറ്റി കൂടുതലാണ് അല്ലെ, തെർമൽ കണ്ടക്ടിവിറ്റി കൂടുതലാണ്. അത് രണ്ടും കാരണം, അതായത് ഗുഡ് ഹീറ്റ് ഡിസിപ്പേഷൻ, ഹീറ്റ് ട്രാൻസ്ഫർ കൂടുതലാണ് ഇതിൽ വരിക, അലുമിനിയം അലോയ്സിൽ വരിക. അതുകൊണ്ട് ആൻസർ എന്ന് പറയുന്നത് ഏതാണ്, എ ആണ് ആൻസർ എന്ന് പറയുന്നത്. ഇറ്റ്സ് ലൈറ്റർ ആൻഡ് ഹാവ് ഗുഡ് ഹീറ്റ് ഡിസിപ്പേഷൻ ക്യാരക്ടറിസ്റ്റിക്സ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ കണക്ടിംഗ് ലോഡ് ഈസ് അറ്റാച്ച്ഡ് ടു ദ പിസ്റ്റൺ ബൈ. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് പിസ്റ്റൺ ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത് ഏതായിരുന്നു, പിസ്റ്റൺ പിൻ ആണ് അല്ലെ. ക്യാപ് ബോൾട്ട് ഉണ്ട്, ക്യാപ് റോളർ ബിയറിംഗ് ഉണ്ട്, റോഡ് ക്യാപ്പ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ കൺഫ്യൂഷൻ ഒക്കെ തന്നിട്ടുള്ളതാണ്. പിസ്റ്റൺ പിൻ ആണ്, അതിന്റെ രണ്ട് പേരുകൾ കൂടെ ഓർത്തിരിക്കണം, റിസ്റ്റ് പിൻ, ഗഡ്ജിയോൺ പിൻ. അടുത്തത്, ഇൻ എ ഡീസൽ എഞ്ചിൻ ദ ഫംഗ്ഷൻ ഓഫ് എ ഫ്യൂൽ ഇഞ്ചക്ടർ ഈസ് ടു.
ഫ്യൂൽ ഇഞ്ചക്ടറിന്റെ ഫംഗ്ഷൻ. ഡീസൽ എഞ്ചിൻ ദ ഫംഗ്ഷൻ ഓഫ് എ ഫ്യൂൽ ഇഞ്ചക്ടർ ഈസ് ടു ഇഞ്ചക്ടറിന്റെ ഫംഗ്ഷൻ എന്താ? സ്പ്രേ അറ്റോമൈസ്ഡ് ഫ്യൂൽ ഇൻ ദ സിലിണ്ടർ അല്ലെ. കംപ്രഷന്റെ സമയത്തുള്ള ഹൈ പ്രഷർ എയറിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഡീസൽ എഞ്ചിന്റെ സമയത്ത് ഇഞ്ചക്ടറിലൂടെ എയറിനെ ഫ്യൂലിനെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ഫ്യൂലിനെ സപ്ലൈ ചെയ്യുമ്പോൾ ഫ്യൂലിനെ അറ്റോമൈസ്ഡ് ഫോമിൽ, അതായത് ഡ്രോപ്ലെറ്റ് ആയിട്ടാണ്, ഫൈൻ ഡ്രോപ്ലെറ്റ് അല്ലെങ്കിൽ സ്പ്രേ ഫോമിലാണ് അയക്കുക. അപ്പോഴാണ് പെട്ടെന്ന് എന്ത് ചെയ്യുക? മിക്സ് ചെയ്ത് ബേൺ ചെയ്ത് യൂണിഫോം ആയിട്ടുള്ള ബേണിംഗ് ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ സ്പ്രേ അറ്റോമൈസ്ഡ് ഫ്യൂൽ ഇൻ ദ സിലിണ്ടർ അല്ലെ. അതിന് വേണ്ടിയിട്ടാണ് ആരുടെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്? ഫ്യൂൽ ഇഞ്ചക്ടറിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഡ്യൂറിംഗ് ദ കംപ്രഷൻ സ്ട്രോക്ക് ഓഫ് എ 4-stroke ഡീസൽ എഞ്ചിൻ ദ പിസ്റ്റൺ കംപ്രസസ്. കംപ്രഷൻ സ്ട്രോക്ക് അല്ലെ, ഡീസൽ എഞ്ചിന്റെ കംപ്രഷൻ സ്ട്രോക്കിൽ ആര് മാത്രമാണ് ഡീസൽ എഞ്ചിന്റെ ഉള്ളിലേക്ക് വരുന്നത്? എയർ മാത്രമാണ് അല്ലെ. സക്ഷന്റെ സമയത്ത് എയർ മാത്രമാണ് ഉള്ളിലേക്ക് വരുന്നത്. ആ എയറിനെയാണ് കംപ്രസ് ചെയ്യുന്നത്. ആ എയറിനെ കംപ്രസ് ചെയ്ത് കംപ്രഷന്റെ എൻഡിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇഞ്ചക്ടർ സ്പ്രേ അറ്റോമൈസ്ഡ് ഫ്യൂല് അല്ലെ ഇഞ്ചക്ട് ചെയ്യുന്നത്. ഓക്കെ, ഡീസൽ എഞ്ചിൻ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ തെർമോഡൈനാമിക് സൈക്കിൾ വിച്ച് പെട്രോൾ എഞ്ചിൻ വർക്ക്സ്. പെട്രോൾ എഞ്ചിൻ വർക്ക് ചെയ്യുന്ന തെർമോഡൈനാമിക് സൈക്കിൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓട്ടോ സൈക്കിൾ ആണ് അല്ലെ. ഡീസൽ സൈക്കിൾ ആണെന്നുണ്ടെങ്കിൽ ഡീസൽ എഞ്ചിൻ വർക്ക് ചെയ്യുന്ന സൈക്കിളാണ്. ഓട്ടോ സൈക്കിളിന്റെ വേറെ പേര് ഓർമ്മയിലുണ്ടായിരിക്കും. എന്തായിരുന്നു? കോൺസ്റ്റന്റ് വോളിയം സൈക്കിൾ. ആ പേരിലും കൂടെ പറയാറുണ്ട് കേട്ടോ, വോളിയം സൈക്കിൾ. കോൺസ്റ്റന്റ് വോളിയം സൈക്കിൾ എന്ന് പറയുന്ന പേരൂടെ ഓർമ്മിക്കണം. ഓട്ടോ സൈക്കിൾ. ഡീസൽ സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഡീസൽ എഞ്ചിൻ വർക്ക് ചെയ്യുന്ന സൈക്കിളാണ്. അതിന്റെ വേറെ പേര് കോൺസ്റ്റന്റ് പ്രഷർ സൈക്കിൾ. ആ പേരുകളോടെ ഓർമ്മയിൽ ഇരുന്നോട്ടെ. കോൺസ്റ്റന്റ് വോളിയം സൈക്കിൾ. കോൺസ്റ്റന്റ് വോളിയത്തിലാണ് അവിടെ എന്ത് ചെയ്യുക? ഹീറ്റ് അഡീഷൻ നടക്കുക. ഹീറ്റ് അഡീഷൻ ടേക്ക് പ്ലേസ് അറ്റ് കോൺസ്റ്റന്റ് വോളിയം അല്ലെ. അതുകൊണ്ടാണ് ആ പേര് പറയുന്നത്. ഡീസൽ സൈക്കിൾ ഈസ് ഓക്കെ. ഇവിടെ കോൺസ്റ്റന്റ് വോളിയം സൈക്കിൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം എന്താണ്? ഓട്ടോയാണ്. അപ്പോൾ അത് പെട്രോൾ സൈക്കിൾ ആണ് അല്ലെ. ഓട്ടോ സൈക്കിൾ എന്ന് പറയുന്നത് പെട്രോൾ സൈക്കിൾ ആണ്. നെക്സ്റ്റ് നമ്മൾ ഡീസൽ സൈക്കിളിന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അത്? കോൺസ്റ്റന്റ് പ്രഷർ സൈക്കിൾ അല്ലെ. ഡീസൽ സൈക്കിൾ കോൺസ്റ്റന്റ് പ്രഷർ സൈക്കിൾ ആണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, കോൺസ്റ്റന്റ് പ്രഷർ സൈക്കിൾ. ഫോർ പ്രൊവൈഡിങ് കറക്റ്റ് ഫയറിംഗ് ഓർഡർ ഇൻ സ്പാർക്ക് ഇഗ്നിഷൻ എഞ്ചിൻ. കറക്റ്റ് ഫയറിംഗ് ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഫയറിംഗ് കൊടുക്കണം, പിന്നെ മൂന്നാമത്തെ സിലിണ്ടറിലേക്ക് ഫയറിംഗ് കൊടുക്കണം, പിന്നെ നാലാമത്തെ സിലിണ്ടറിലേക്ക് ഫയറിംഗ് കൊടുക്കണം, പിന്നെ രണ്ടാമത്തെ സിലിണ്ടറിലേക്ക് ഫയറിംഗ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് കറക്റ്റ് ഫയറിംഗിന് വേണ്ടിയിട്ട് ആരാ യൂസ് ചെയ്യുന്നത്? കാർബറേറ്റർ അല്ല, മിക്സിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇഗ്നീഷ്യൻ കോയിൽ. ഇഗ്നീഷ്യൻ കോയിൽ നമുക്ക് ഹൈ വോൾട്ടേജ് ഉണ്ടാക്കാൻ, സ്പാർക്ക് ഉണ്ടാക്കാനുള്ള ഹൈ വോൾട്ടേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ദെൻ ഡിസ്ട്രിബ്യൂട്ടർ. പേര് തന്നെ അറിയാം, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കറക്റ്റ് ഓർഡറിൽ. എന്താ പറയാ, നിങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടറിന്റെ മുകളിൽ ഡിസ്ട്രിബ്യൂട്ടർ ക്യാപ്പ് ഉണ്ടായിരിക്കും. അതിന്റെ ഉള്ളിലാണ് റോട്ടർ ഒക്കെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഏതിലാണോ റോട്ടർ ഏത് പോയിന്റിലാണോ മീറ്റ് ചെയ്യുന്നത് അവിടെ നിന്നാണ് സ്പാർക്ക് പ്ലഗ് പോകുന്നത് അല്ലെ. അതിന് ക്യാം ഷാഫ്റ്റിൽ നിന്നാണ് പവർ കിട്ടുന്നത്. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഡിസ്ട്രിബ്യൂട്ടറിന്റെ ഫംഗ്ഷൻ എന്താ? ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. വെറുതെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ മതിയോ? കറക്റ്റ് ആയിട്ട് അതിനെന്തുണ്ട്? ഫയറിംഗ് ഓർഡർ. ഫയറിംഗ് ഓർഡർ അനുസരിച്ചിട്ട് സ്പാർക്കിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനാണ് ആരുള്ളത്? ഡിസ്ട്രിബ്യൂട്ടർ യൂസ് ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മോസ്റ്റ് കോമൺ ഫയറിംഗ് ഓർഡറിന്റെ ഐസി എഞ്ചിൻ. നമ്മളിപ്പോ പറഞ്ഞുള്ളൂ 1342 അല്ലെ. 1432 ഉണ്ട്, 1234 ഉണ്ട്, 1423 ഉണ്ട് അല്ലെ. ഇവിടെ 1342 ആണ് എന്ത്? മോസ്റ്റ് കോമൺ ഫയറിംഗ് ഓർഡർ ഓഫ് ആൻ ഐസി എഞ്ചിൻ എന്ന് പറയുന്നത്. സ്റ്റാൻഡേർഡ് ഫയറിംഗ് ഫോർ ആൻ ഇൻലൈൻ 6 സിലിണ്ടർ ഐസി എഞ്ചിൻ. 6 സിലിണ്ടർ എഞ്ചിന്റെ സ്റ്റാൻഡേർഡ് ഫയറിംഗ് ഓർഡർ 153624. നിങ്ങൾ അത് പഠിച്ചിരിക്കണം. 153624 എന്നുള്ളത് കാണുമ്പോൾ കൺഫ്യൂഷൻ ആണ്. നോക്കൂ, 153624, 13542616 അല്ലെ, എല്ലാം കൂടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. അപ്പൊ അത് പഠിച്ചിരിക്കുക, വാല്യൂസ് പഠിച്ചിരിക്കുക. 153624 എന്ന് പറയുന്ന വാല്യൂ പഠിച്ചിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, നെയിം ഓഫ് ദ എഞ്ചിൻ വിച്ച് ഹാസ് ബോർ ഈക്വൽ ടു സ്ട്രോക്ക് ലെങ്ത്. ബോറും സ്ട്രോക്ക് ലെങ്ത്തും ഈക്വൽ ആയിട്ടുള്ള എഞ്ചിൻ അല്ലെ. സെയിം ആണെന്നുണ്ടെങ്കിൽ, ബോറും സ്ട്രോക്ക് ലെങ്ത്തും സെയിം ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് എന്താ പറയാ? സ്ക്വയർ എഞ്ചിൻ എന്നാണ് പറയാം അല്ലെ. ബോറും സ്ട്രോക്കും സെയിം ആണെന്നുണ്ടെങ്കിൽ അതിനെ സ്ക്വയർ എഞ്ചിൻ എന്നാണ് പറയാം. സ്ക്വയർ എഞ്ചിൻ എന്നാണ് ബോറും സ്ട്രോക്കും സെയിം ആണെന്നുണ്ടെങ്കിൽ പറയാം. ഇനി സ്ട്രോക്ക് ആണ് വലുതെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ അണ്ടർ സ്ക്വയർ എഞ്ചിൻ എന്ന് പറയും. ബോറാണ് വലുതെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഓവർ സ്ക്വയർ എഞ്ചിൻ എന്ന് പറയും അല്ലെ. അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബോർ ഈക്വൽ ടു സ്ട്രോക്ക് ലെങ്ത് എന്നുള്ളിടത്ത്. അപ്പം രണ്ടും സെയിം ആണെന്നുണ്ടെങ്കിൽ സ്ക്വയർ എഞ്ചിൻ, സ്ട്രോക്ക് ഈസ് ഈക്വൽ ടു ബോർ അല്ലെ. എൽ ഈസ് ഈക്വൽ ടു ഡി. എൽ ആണ് വലുതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എന്താ പറയാ? അണ്ടർ സ്ക്വയർ എഞ്ചിൻ എന്ന് പറയും. ഡി ആണ് വലുതെന്നുണ്ടെങ്കിൽ നമ്മൾ ഓവർ സ്ക്വയർ എഞ്ചിൻ എന്ന് പറയും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇനി അണ്ടർ സ്ക്വയർ എഞ്ചിൻ. ഓക്കെ, ആ ക്വസ്റ്റ്യൻ തന്നെയാണുള്ളത്. അണ്ടർ സ്ക്വയർ എഞ്ചിനിൽ ആരാണ് വലുതുണ്ടായിരിക്കുക? അണ്ടർ സ്ക്വയർ എഞ്ചിനിൽ നമ്മൾ പറഞ്ഞു സ്ട്രോക്ക് ആണ് വലുതുണ്ടായിരിക്കുക എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. ആ സ്ട്രോക്ക് വലുത് വരുന്നത് ഇവിടെ സ്ട്രോക്ക് നോട്ട് ഈസ് ഈക്വൽ ടു, ഇത് വേറെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് ആൻസർ. സ്ട്രോക്കും ബോറും ഈക്വൽ ആണെങ്കിൽ സ്ക്വയർ എഞ്ചിൻ ആണ്. ഈക്വൽ അല്ലാന്നുണ്ടെങ്കിൽ അണ്ടർ സ്ക്വയറോ ഓവർ സ്ക്വയറോ ആവാം. ഓക്കെ, അതിന് വേറെ സൂട്ടബിൾ ആയിട്ടുള്ള ആൻസർ ഉണ്ടോ നോക്കണം. ഒന്ന് സ്ട്രോക്ക് ഈസ് ലെസ് ദാൻ ബോർ, ഇവിടെ സ്ട്രോക്ക് ഈസ് ഗ്രേറ്റർ ദാൻ ബോർ അല്ലെ. അപ്പൊ ഈ ഒരു ആൻസർ ഇവിടെ ഉണ്ട്. സ്ട്രോക്ക് ആണ് വലുത്, വലിയ സ്ട്രോക്ക് ഉള്ള അണ്ടർ സ്ക്വയർ എഞ്ചിൻ എന്ന് പറയും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വാട്ടർ സർക്കുലേഷൻ ഇൻ തെർമോസൈഫോൺ കൂളിംഗ് സിസ്റ്റം ഈസ് കോസ്ഡ് ബൈ. തെർമോസൈഫോൺ കൂളിംഗ് സിസ്റ്റം. തെർമോസൈഫോൺ കൂളിംഗ് സിസ്റ്റത്തിന് നമ്മളെ എന്താ പറയുക? നാച്ചുറൽ സർക്കുലേഷൻ കൂളിംഗ് സിസ്റ്റം എന്ന് പറയുന്ന പേര് പറയും. അതിലെങ്ങനെയാ? അവിടെ എങ്ങനെയാ? അതായത് ഫ്ലൂയിഡ് റേഡിയേറ്ററിന് എങ്ങോട്ടേക്ക് പോകണം? റേഡിയേറ്ററിന്റെ ലോവർ ടാങ്കിൽ നിന്ന്, രണ്ട് ടാങ്കുകളുണ്ട്, അപ്പർ ടാങ്ക് ലോവർ ടാങ്ക്. അപ്പർ ടാങ്കിലാണ് എപ്പോഴും ചൂടുവെള്ളം എത്തുക. ലോവർ ടാങ്കിൽ തണുത്ത വെള്ളമാണ് ഉണ്ടായിരിക്കുക. തണുത്ത വെള്ളമാണ് എഞ്ചിനിലേക്ക് കൂളിങ്ങിന് വേണ്ടി സപ്ലൈ ചെയ്യുക. അപ്പൊ ലോവർ ടാങ്കിൽ നിന്ന് എവിടേക്ക് പോകണം? എഞ്ചിനിലേക്ക് പോകണം. ലോവർ ടാങ്കിൽ നിന്ന് എഞ്ചിനിലേക്ക് പോകുന്നത്, എന്നിട്ട് എഞ്ചിന് ചൂടായ വെള്ളം അപ്പർ ടാങ്കിലേക്ക് പോകണം. അപ്പൊ അവിടെ നിന്നുള്ള ആ ഒരു സർക്കുലേഷൻ അത് എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്. എങ്ങനെയാണ്?
കണ്ടക്ഷൻ കറണ്ട് ഉണ്ട്, ബെൽറ്റ് ഡ്രിവൺ വാട്ടർ ഇമ്പല്ലർ ഉണ്ട്, ഗിയർ ഡ്രിവൺ വാട്ടർ പമ്പ് ഉണ്ട്, ചേഞ്ച് ഇൻ ഡെൻസിറ്റി ഓഫ് വാട്ടർ. തെർമോസൈഫൺ കൂളിംഗ് സിസ്റ്റത്തിൽ എന്തില്ല എന്ന് നിങ്ങൾക്ക് അറിയാം? നോ പമ്പ് ഇല്ല. ഓക്കെ, അപ്പൊ ഇവിടെ ബെൽറ്റ് ഡ്രിവൺ വാട്ടർ ഇമ്പല്ലറും ഇല്ല, ഗിയർ ഡ്രിവൺ വാട്ടർ പമ്പും ഇല്ല, അല്ലെ? രണ്ടില്ല, പമ്പില്ല. പിന്നെ കണ്ടക്ഷൻ കറണ്ടും ചേഞ്ച് ഇൻ ഡെൻസിറ്റിയാണ്. ഡെൻസിറ്റിയുടെ ചേഞ്ച് ഉള്ളത് കാരണമാണ്. അതായത് ചൂട് വെള്ളത്തിന് ഡെൻസിറ്റി എന്തായിരിക്കും? കുറവായിരിക്കും, അതിന് മുകളിലേക്ക് പോകാനുള്ള ടെൻഡൻസി ഉണ്ടായിരിക്കും. തണുത്ത വെള്ളത്തിന് ഡെൻസിറ്റി എന്താണ്? കൂടുതലായിരിക്കും, അത് താഴത്തേക്ക് വരും. ആ ഒരു പ്രിൻസിപ്പിൾ ബേസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്? എഞ്ചിന് ചൂടാവുന്നത് നേരെ അപ്പർ ടാങ്കിലേക്ക് പോകും. അപ്പർ ടാങ്കിലെ തണുത്ത വെള്ളം അപ്പോൾ എന്ത് ചെയ്യും? താഴത്തേക്ക് ലോവർ ടാങ്കിലേക്ക് വരും. ലോവർ ടാങ്ക് എഞ്ചിന്റെ മുകളിലായത് കാരണം അവിടെ നിന്ന് നേരെ എങ്ങോട്ടേക്ക് പോകും? സിലിണ്ടറിലേക്ക്, അല്ലെങ്കിൽ സിലിണ്ടർ വാട്ടർ ജാക്കറ്റിലേക്ക് പോകും. ആ ഒരു കറണ്ട് ഇങ്ങനെ വളരെ സ്മൂത്ത് ആയിട്ട് വളരെ കുറഞ്ഞ ഫ്ലോ റേറ്റിൽ നടന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ അവിടെ ഡ്യൂ ടു ഡെൻസിറ്റി ഡിഫറൻസ്, അല്ലെ? അടുത്ത ക്വസ്റ്റ്യൻ, ദ പ്രൈമറി ഫംഗ്ഷൻ ഓഫ് ലൂബ്രിക്കേഷൻ ഈസ് ടു പ്രൊവൈഡ് കൂളിംഗ് എഫക്ട്, ലൂബ്രിക്കേഷൻ ഫംഗ്ഷൻ ആണ്. പ്രൊവൈഡ് സീലിംഗ് എഫക്ട്, ലൂബ്രിക്കേഷൻ ഫംഗ്ഷൻ ആണ്. പ്രൊവൈഡ് ക്ലീനിങ് എഫക്ട്, അല്ലെ? ഉണ്ടാവുന്ന വിയർ പാർട്ടിക്കിൾസിനെ അപ്പം എന്ത് ചെയ്യുന്നുണ്ട്? ലൂബ്രിക്കേഷൻ വഴി റിമൂവ് ചെയ്യുന്നുണ്ട്. റെഡ്യൂസ് വിയർ, എല്ലാം ലൂബ്രിക്കേഷൻ ഫംഗ്ഷൻ ആണ്. പ്രൈമറി ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഫ്രിക്ഷൻ കുറയ്ക്കുക, അതുവഴി റെഡ്യൂസ് വിയർ ആൻഡ് ടിയർ. അതാണ് ഫംഗ്ഷൻ. ഡി ആണ് ഇവിടുത്തെ ആൻസർ. പ്രൈമറി ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ ഈ ഒരു രീതിയിൽ ക്വസ്റ്റ്യൻ കാണാൻ റെഡ്യൂസ് വിയർ എന്നുള്ളത് എന്ത് വരും? ഓൾ ദ എബോവ് പറയാനുണ്ട്. കാരണം എല്ലാം ആരുടെ ഫംഗ്ഷൻ ആണ്? ലൂബ്രിക്കേഷൻ തന്നെയാണ്. വളരെ ചെറിയൊരു കൂളിംഗ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ദെൻ സീലിംഗ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഒരു കുഷനിങ് എഫക്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ദെൻ ക്ലീനിങ്, അല്ലെ? ഫ്രിക്ഷൻ കുറയ്ക്കുക, അങ്ങനത്തെ ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ പ്രൈമറി ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഫ്രിക്ഷൻ കുറച്ച് വിയർ ആൻഡ് ടിയർ റെഡ്യൂസ് ചെയ്യുക, അതാണ് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. ഇഫ് ദ ടെമ്പറേച്ചർ ഇൻക്രീസസ് ദ വിസ്കോസിറ്റി ഓഫ് ഫ്ലൂയിഡ്, ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുമ്പോൾ ഫ്ലൂയിഡിന്റെ കേസിൽ വിസ്കോസിറ്റി എന്താ ചെയ്യുക? ഡിക്രീസ് ചെയ്യാണ് ചെയ്യുക, അല്ലെ? ഇതിന്റെ കേസിൽ ഡിക്രീസ് ചെയ്യാണ്, കൂടുതൽ ഫ്ലോയബിലിറ്റി ഉണ്ടാവുക ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുമ്പോൾ, അല്ലെ? സിമ്പിൾ ആയിട്ട് നിങ്ങളുടെ വെളിച്ചെണ്ണ പോലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂടാകുമ്പോൾ തണുത്ത സമയത്തൊക്കെ കട്ടയുടെ നിൽക്കുകയും ചൂടാകുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ഫ്ലോ കൂടുകയാണ് ചെയ്യുക. വിസ്കോസിറ്റി എന്ത് ചെയ്യുന്നുണ്ട്? കുറയാണ് അവിടെ ചെയ്യുന്നത്. വിസ്കോസിറ്റി കുറയുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ഫ്ലൂയിഡിറ്റി കൂടുന്നത്. ഓക്കെ, ദെൻ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ലൂബ്രിക്കേറ്റിംഗ് ഓയിൽ. ലൂബ്രിക്കേറ്റിംഗിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് വിസ്കോസിറ്റി ഉണ്ട്, ഫിസിക്കൽ സ്റ്റെബിലിറ്റി ഉണ്ട്, കെമിക്കൽ സ്റ്റെബിലിറ്റി ഉണ്ട്, റെസിസ്റ്റൻസ് അഗൈൻസ്റ്റ് എന്താ പറയുക കൊറോഷൻ. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഇതെല്ലാം അതിന്റെ എന്താ പറയാ ക്യാരക്ടറിസ്റ്റിക്സ് തന്നെയാണ്. ഓക്കെ, ഇതെല്ലാം അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് തന്നെയാണ്. പക്ഷേ വിസ്കോസിറ്റി ആണ് അതിന്റെ എന്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത്, അല്ലെ? SI നമ്പർ ഒക്കെ നമ്മൾ വിസ്കോസിറ്റി ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടാണ് ജനറൽ കേസിൽ പറയാറുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇൻ എ സൈക്കിൾ ദ സ്പാർക്ക് ലാസ്റ്റ് റഫ്ലി ഫോർ, അല്ലെ? ഒരു സ്പാർക്ക് എത്ര നേരമാണ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വാല്യൂ ഒന്ന് പഠിച്ചിരിക്കണം. 0.001 സെക്കൻഡ്, അത്രയും നേരമാണ് സാധാരണ എന്ത് ചെയ്യുക? സ്പാർക്ക് എന്ത് ചെയ്യുന്നത്? ലാസ്റ്റ് ചെയ്യുന്നത്. അത്രയും ഡ്യൂറേഷൻ ആണ് സ്പാർക്കിനുള്ളത്. ഓക്കെ, ആ ഒരു ക്വസ്റ്റ്യൻ ജസ്റ്റ് നോക്കി വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് യൂസ്ഡ് ടു ചെക്ക് ദ ഗ്യാപ്പ് ബിറ്റ്വീൻ കോൺടാക്ട് ബ്രേക്കർ പോയിന്റ്, CB പോയിന്റ്, അല്ലെ? നമ്മുടെ ഏതിനുള്ളത്? ഇഗ്നിഷൻ സിസ്റ്റത്തിലുള്ള CB പോയിന്റിന്റെ ഗ്യാപ്പ് ചെക്ക് ചെയ്യാനായിട്ട്. ഫീലർ ഗേജ് ഉണ്ട്, വയർ ഗേജ് ഉണ്ട്, മൈക്രോമീറ്റർ ഗേജ് ഉണ്ട്, വെർണിയർ ഗേജ് ഉണ്ട്. നമുക്കറിയാം ഫീലർ ഗേജിന്റെ കോമൺ ഫംഗ്ഷൻ ആണിത്, അല്ലെ? ക്ലിയറൻസ് ചെക്ക് ചെയ്യാനുള്ളത്, അല്ലെ? ക്ലിയറൻസ് ചെക്ക് ചെയ്യാനുള്ളത്. അപ്പൊ ഫീലർ ഗേജിന്റെ ബ്ലേഡുകൾ വെച്ചിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യാറുള്ളത്, അല്ലെ? ചെറിയ ഗ്യാപ്പുകളൊക്കെ ക്ലിയറൻസുകളൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ, ദ ഗ്യാപ്പ് ബിറ്റ്വീൻ സ്പാർക്ക് പ്ലഗ് ഇലക്ട്രോഡ്, സ്പാർക്ക് പ്ലഗിന്റെ ഇലക്ട്രോഡ് അതും ഫീലർ ഗേജ് വെച്ചിട്ട് ഞാൻ ചെക്ക് ചെയ്യുക. അത് എത്രയാണെന്നുള്ളത്. സ്പാർക്ക് പ്ലഗിന്റെ ഗ്യാപ്പ് എന്ന് പറയുന്നത് 0.5 to 1 mm ആണ്. 0.5 to 0.6 to 1 mm ഒന്നും ചില ക്വസ്റ്റ്യൻസിൽ കാണാറുണ്ട്. ആ റേഞ്ച് നിങ്ങൾ പഠിച്ചേക്കുക. ഓൾമോസ്റ്റ് 0.5 to 1 mm എന്ന് പറയുന്ന റേഞ്ചിൽ ആ വാല്യൂസ് ഒന്ന് നോക്കി വെക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ദ പവർ പ്രൊഡ്യൂസ്ഡ് ഇൻസൈഡ് ദ സിലിണ്ടർ ഓഫ് ആൻ ഐസി എഞ്ചിൻ, സിലിണ്ടറിന്റെ ഉള്ളിൽ ഉണ്ടാവുന്ന പവറിന് എന്താ പറയാൻ ചോദിച്ചാൽ നോക്കൂ. ഇൻഡിക്കേറ്റഡ് ഹോഴ്സ് പവർ, ബ്രേക്ക് ഹോഴ്സ് പവർ, ഫ്രിക്ഷണൽ ഹോഴ്സ് പവർ, നൺ ഓഫ് ദീസ്. എഞ്ചിന്റെ ഉള്ളിൽ ഉണ്ടാവുന്ന പവറിന് സാധാരണ നമ്മൾ ഇൻഡിക്കേറ്റഡ് പവർ എന്നാ പറയാം. ഇൻഡിക്കേറ്റഡ് പവർ, എഞ്ചിന്റെ ഉള്ളിൽ ഉണ്ടാവുന്ന പവറിനെ ഇൻഡിക്കേറ്റഡ് പവർ എന്നാ പറയാ. അതാണ് സിലിണ്ടറിൽ ഉണ്ടാവുന്നത്. ഓക്കെ, അത് നിങ്ങൾക്ക് ഹോഴ്സ് പവർ, അല്ലെ? 746 വാട്ട് അങ്ങനെയുള്ള കൺവേർഷനിലൊക്കെ യൂസ് ചെയ്തിട്ട് ഹോഴ്സ് പവറിന്റെ യൂണിറ്റിൽ പറയുകയാണെങ്കിൽ ഇൻഡിക്കേറ്റഡ് ഹോഴ്സ് പവർ എന്ന് പറയാം. ഓക്കെ, ഇനി ക്രാങ്ക് ഷാഫ്റ്റിൽ ഉണ്ടാവുന്ന പവറിനെ പറയുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ബ്രേക്ക് പവർ. ബ്രേക്ക് പവർ, ഈ ബ്രേക്ക് പവർ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും, ഇൻഡിക്കേറ്റർ പവറിനെ കാട്ടി കുറവായിരിക്കും ബ്രേക്ക് പവർ എന്ന് പറയുന്നത്. ഇവരുടെ ഇടയിലെ ഡിഫറൻസ് ആണ് സാധാരണ ഫ്രിക്ഷണൽ പവർ ആയിട്ട് അത്രയും പവർ നമുക്ക് എന്താണ് ലോസ്റ്റ് ആവാണ്. അപ്പൊ ഇവിടുത്തെ ക്വസ്റ്റ്യൻ, പവർ പ്രൊഡ്യൂസ്ഡ് ഇൻസൈഡ് ദ സിലിണ്ടർ ഓഫ് ആൻ ഐസി എഞ്ചിൻ, ഇൻഡിക്കേറ്റഡ് പവർ ആണ്, ഹോൾസിലായിരിക്കും യൂണിറ്റ് HP എന്ന് പറഞ്ഞിട്ടായിരിക്കും കാണിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് ഇവിടുത്തെ ആൻസർ എന്താണ്? ഇൻഡിക്കേറ്റഡ് പവർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മോസ്റ്റ് ടെസ്റ്റ് ഈസ് യൂസ്ഡ് ടു ഡിറ്റർമൈൻ, മോസ്റ്റ് ടെസ്റ്റ് എന്ത് കണ്ടുപിടിക്കാനാണുള്ളത്? മോസ്റ്റ് ടെസ്റ്റിന്റെ ഡെഫിനിഷൻ തന്നെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഇൻഡിക്കേറ്റഡ് പവർ കണ്ടുപിടിക്കാനാണ് ആരെ യൂസ് ചെയ്യാറുള്ളത്? മോസ്റ്റ് ടെസ്റ്റ് പിടിക്കാറുള്ളത്. ബ്രേക്ക് പവർ കണ്ടുപിടിക്കാൻ സാധാരണ നമുക്ക് എന്താണുള്ളത്? നമ്മുടെ ഡൈനാമോമീറ്റേഴ്സ് ആണുള്ളത്. മീൻ എഫക്റ്റീവ് കണ്ടുപിടിക്കാനൊക്കെ എന്താണുള്ളത്? നമ്മുടെ ഇൻഡിക്കേറ്റർ വെച്ചിട്ട് ഇൻഡിക്കേറ്റർ ഡയഗ്രത്തിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മീൻ എഫക്റ്റീവ് പ്രഷർ കണ്ടുപിടിക്കാൻ പറ്റും. ദെൻ ടെമ്പറേച്ചർ ഓഫ് എക്സോസ്റ്റ് ഗ്യാസ്, അതിന് നിങ്ങൾക്ക് ടെമ്പറേച്ചർ ഗേജുകൾ ഏതെങ്കിലും ഒക്കെ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ടെമ്പറേച്ചർ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, മോസ്റ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഇൻഡിക്കേറ്റർ പവർ ആണ്. മോസ്റ്റ് ടെസ്റ്റ് എപ്പോഴും ഏത് എഞ്ചിനെ പറ്റൂ? മൾട്ടി സിലിണ്ടർ, സിംഗിൾ സിലിണ്ടർ എഞ്ചിന് ഒരിക്കലും ആര് പോസിബിൾ അല്ല?
മോസ്റ്റ് ടെസ്റ്റ് പോസിബിൾ അല്ല. Then most test is not applicable to. Okay, അതേ ക്വസ്റ്റൻ ആണ് വന്നിട്ടുള്ളത്. most test is not applicable to. അതില് 4 സ്ട്രോക്ക് മൾട്ടി സിലിണ്ടർ എഞ്ചിൻ ഉണ്ട്, മൾട്ടി സിലിണ്ടർ പെട്രോൾ എഞ്ചിൻ ഉണ്ട്, മൾട്ടി സിലിണ്ടർ ഡീസൽ എഞ്ചിൻ ഉണ്ട്, 4 സ്ട്രോക്ക് സിംഗിൾ സിലിണ്ടർ എഞ്ചിൻ. ഒറ്റ പോയിന്റ് മാത്രം ഓർത്താൽ മതി. മോസ്റ്റ് ടെസ്റ്റ് എന്തിനാ പറ്റുക? മൾട്ടി സിലിണ്ടർ എഞ്ചിനാ പറ്റുക. ഇത് മൾട്ടി സിലിണ്ടർ ആണ്, പെട്രോളോ ഡീസൽ എന്തോ ആയിക്കോട്ടെ. ഇത് മൾട്ടി സിലിണ്ടർ ആണ്, പെട്രോൾ എഞ്ചിൻ എന്തോ ആയിക്കോട്ടെ. ഇത് മൾട്ടി സിലിണ്ടർ ആണ്, എന്തോ ആയിക്കോട്ടെ. ഇതെന്താണ്? സിംഗിൾ സിലിണ്ടർ എഞ്ചിൻ ആണ്, ഇയാൾക്ക് പറ്റില്ല. ഇതാണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, മൾട്ടി സിലിണ്ടർ. ഇതാണ് നമുക്ക് വരുന്ന ഏകദേശം ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ മോഡൽസ് ഇതുവരെ വന്നിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ ഒരു റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അതെല്ലാം നല്ല രീതിയിൽ ഒന്ന് നോക്കി നിൽക്കുക. താങ്ക് യു.